ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു. ഞാൻ പാടിയാ മതിയോ? നിങ്ങക്ക് പാടാൻ അറിയോ? അറിയോന്നു. അയ്യോ, വേറെ രതിപുഷ്പം പൂക്കുന്ന യാമം മാറിടം രാസകേളി തടാകം സുഖസോമം തേടുന്നതാഹം അതരസുത്തങ്ങൾ മദന കൽപ്പങ്ങൾ ചൂടേറിയാടുന്ന കാമഹർഷം. കുട്ടി ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ തോന്നിയോ? ഇല്ല, അതാ ചോദിച്ചത്. രതിപുഷ്പം പൂക്കുന്ന യാമം. എന്തുന്നാണ് ഇത് നിന്റെ പിന്നാലെ? ഒരോളമായിക്കോട്ടെ എന്ന് കരുതി. എൻ്റെ വൈഫായ മോളി സജിയുടെ ബർത്ത്ഡേ ആണെന്ന് ഒരു പാട്ട് പാടാൻ പറഞ്ഞിരിക്കുകയാണ്. പറദീസ എന്നുള്ള പാട്ട് പാടാം. പറദീസ പാടാം. ഇവനിൽ തീരങ്ങൾ തെളിയുന്നു, കനത്ത ലോകം അണയുന്നു, ആഴങ്ങൾ തീരാതി കടൽ പോലെ കഥകൾ നീളുന്നു. ചെമ്മാങ്കുഴിയുടെ അത്ര ഇല്ലെങ്കിലും നല്ല സ്വരശുദ്ധി ഇല്ലേ? ഇവിടെ ആരാരും വിഴികളാരും പഴയ നോവിന്റെ കൈപ്പൊന്നും പുതിയ ജന്മം ഇതാണു ഒന്നരമായിരിക്കുന്നു. വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ. എന്തായാലും സമ്മതിക്കണം, ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നില്ലേ ന്യൂ ജനറേഷൻ പിള്ളേരുടെ കൂടെ.